ഹായ് ഡിയേഴ്സ്, വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നമ്മൾ തട്ടുകടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന കൊത്തു പൊറോട്ടയാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ ബാക്കി വരുന്ന പൊറോട്ടയോ അല്ലെങ്കിൽ ചപ്പാത്തി വെച്ചിട്ടോ അല്ലെങ്കിൽ ഫ്രഷ് ആയിട്ടുള്ള പൊറോട്ട ചപ്പാത്തി വെച്ചിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അടിപൊളി ടേസ്റ്റാണ്, നല്ല എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാൻ. പിന്നെ കറിയുടെ ഒന്നും ആവശ്യമില്ല. പിന്നെ തട്ടുകടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ ഒരു ടേസ്റ്റും കിട്ടുകയും ചെയ്യും. നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു കൊത്തു പൊറോട്ട തയ്യാറാക്കുന്നത് നോക്കാം. അതിനു മുന്നേ ആയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൊണ്ട് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇനി ഞാൻ പുതിയ വീഡിയോസ് ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ പെട്ടെന്ന് തന്നെ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു കൊത്തു പൊറോട്ട തയ്യാറാക്കാൻ വേണ്ടി ആദ്യം തന്നെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാന് സ്റ്റൗവിൽ വെച്ചിട്ട് നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നാൽ അതിലേക്ക് 2 ചെറിയ സവാള ചെറുതായിട്ട് അരിഞ്ഞതും പിന്നെ അത്യാവശ്യം എരിവുള്ള 2 പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അത്യാവശ്യം വലുപ്പമുള്ള 2 പൊറോട്ടയിലേക്കുള്ള അളവാണ് പറയുന്നത്. അപ്പോൾ എടുക്കുന്ന സവാള അത്യാവശ്യം വലുപ്പമുള്ള സവാളയാണെങ്കിൽ 1 ഒക്കെ മതിയാവും. ഇനി ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് കറിവേപ്പില ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടെ ചേർത്തിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ സവാള ഒരുപാട് വഴന്ന് നല്ല സോഫ്റ്റായിട്ട് കുഴഞ്ഞു പോകേണ്ട ആവശ്യമൊന്നുമില്ല. അത്രക്കൊന്നും വെന്ത് കിട്ടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഏകദേശം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ തക്കാളിയൊക്കെ ഏകദേശം വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ 1 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ 1/4 ടീസ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ 1/2 ടീസ്പൂൺ ഗരം മസാല കൂടെ ചേർത്തിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതിൽ നിന്ന് മിസ്സായി പോയതാണ് മല്ലിപ്പൊടിയും ഗരം മസാലയും ചേർക്കുന്നത്. പിന്നെ പാകത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ആ ഒരു പൊടികളുടെ പച്ചമണക്കൊന്ന് മാറുന്നവരെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ മസാലപ്പൊടികൾ ചേർക്കുന്നതിന് പകരമായിട്ട് കയ്യിൽ ചിക്കൻ ഗ്രേവിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്തിട്ട് മിക്സാക്കി എടുക്കുകയാണെങ്കിലും ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നിർബന്ധമൊന്നുമില്ല, കയ്യിലുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് 2 കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. അപ്പോൾ പൊട്ടിച്ചൊഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക, ആ കുറച്ച് സമയം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് അങ്ങനെ വെക്കാം. അപ്പോൾ മുട്ട ഒഴിച്ച ഉടനെ തന്നെ മിക്സാക്കി എടുക്കരുത്, കാരണം മുട്ടയുടെ ചെറിയ ചെറിയ പീസായിട്ട് അതിൽ കിടക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് കുറച്ച് സമയം അങ്ങനെ വെച്ചതിന് ശേഷം മാത്രം ചെറുതായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇത് മുഴുവനായിട്ട് ഡ്രൈ ആയി പോകുന്നതിന് മുന്നേ ആയിട്ട് തന്നെ 2 പൊറോട്ട ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ അത്യാവശ്യം വലുപ്പമുള്ള 2 പൊറോട്ടയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ചെറുതായിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. എന്നിട്ട് ഇതുപോലെ ചട്ടകം വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കൊത്തി കൊത്തി എടുക്കണം. അപ്പോൾ 2 ചട്ടകം വെച്ചിട്ടൊക്കെ ആകുമ്പോൾ കുറച്ചും കൂടെ നന്നായിരിക്കും. ഇനി ഇത് നന്നായിട്ട് തന്നെ മിക്സാക്കി എടുക്കണം. അപ്പോൾ മുട്ടയും മസാലയൊക്കെ എല്ലാ ഭാഗത്തും പൊറോട്ടയുടെ എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിൽ നന്നായിട്ട് തന്നെ മിക്സാക്കി എടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് ഉപ്പോ എരിവൊക്കെ കുറവുണ്ടോ നോക്കുക. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ മുളക് പൊടിക്ക് പകരം കുരുമുളക് പൊടി വെച്ചിട്ടൊക്കെ ചെയ്തെടുക്കാം. ഇനി അവസാനമായിട്ട് കുറച്ച് മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടെ ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്താൽ നമ്മുടെ കൊത്തു പൊറോട്ട റെഡി. ഈ ഒരു സമയത്ത് എരിവ് കുറവാണെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്താലും മതിയാവും. പിന്നെ 1/2 ടേബിൾ സ്പൂൺ സവാള ചെറുതായിട്ട് കനം കുറഞ്ഞ് അരിഞ്ഞത് ഇതിലേക്ക് ചേർത്തിട്ട് ഈ ഒരു ചൂടോട് കൂടി തന്നെ ഇതിലേക്ക് ചേർത്തിട്ട് മിക്സാക്കി എടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള കൊത്തു പൊറോട്ട റെഡി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക്സ് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുകയും ചെയ്യുക. അപ്പോൾ നല്ല വീഡിയോസുമായി വീണ്ടും വരാം. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ, താങ്ക് യു.